ഹായ്, AJ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വീഡിയോ ഇടുന്നത് നമ്മുടെ പുതിയ കുട്ടികൾക്ക് സെക്കൻഡ് പേപ്പറൊക്കെ പഠിപ്പിച്ച് തുടങ്ങാനായിട്ട് അതിൻ്റെ ഒരു ഫോർമാറ്റ് കാണിച്ചു തരാം. ഈ ഫോർമാറ്റ് വച്ചാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ക്വസ്റ്റ്യൻ ഇതെല്ലാം നല്ലവണ്ണം പഠിച്ച് തറവായതിന് ശേഷമേ നമ്മൾ ക്വസ്റ്റ്യൻ എടുത്ത് കൊടുത്ത് പഠിപ്പിക്കുകയുള്ളൂ. ഇതാണ് ഫോർമാറ്റ്, കണ്ടോ? ഇതാണ്, ഇത് സ്റ്റേറ്റ്മെൻറ്റ്. നാല് ക്വസ്റ്റ്യൻ ഉണ്ട്. ലോവറിന് നാല് ക്വസ്റ്റ്യനാണ്. ഒന്ന് സ്റ്റേറ്റ്മെൻറ്റാണ്, അതിൻ്റെ പഞ്ചുവേഷനാണ് താഴെ കാണുന്നത്. പഞ്ചുവേഷൻ കണ്ടോ? റുപ്പീസ് ഇൻ ലാക്സ്, റുപ്പീസ് ഇൻ ക്രോഡ്സ്, റുപ്പീസ് ഇൻ തൗസൻഡ്, റുപ്പീസ് ഇൻ മില്യൻസ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ടു ടു ഇട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതിൻ്റെതാണ് അതിൻ്റെ എക്സാമ്പിൾ. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ, പോപ്പുലേഷൻ, ടൺസ്, നമ്പേഴ്സ്, ഏരിയ, ഇയർ, ഫിഗർ, അത് 3-3 ഇട്ട് ചെയ്യണം. അത് ആദ്യമുള്ള കുട്ടികൾക്ക് ഇതിങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷേ അതിൻ്റെ ഫോർമാറ്റ് ഇങ്ങനെയാണ്. ഹെഡിങ്ങൊക്കെ അടിച്ച് ഇതുപോലെ വരയൊക്കെ കൊടുത്ത് ഇങ്ങനെയാണ് സ്റ്റേറ്റ്മെൻറ്റ്. കണ്ടിട്ടില്ലല്ലോ ആദ്യമായിട്ടുള്ള കുട്ടികൾ. അപ്പോൾ അതാണ് ഫസ്റ്റിലെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ലെറ്റർ ആയിരിക്കും. ഏതെങ്കിലും ഒരു ലെറ്റർ, ഇതിപ്പോൾ ഒഫീഷ്യൽ ലെറ്ററിൻ്റെ മാതൃകയാണ്. ഒഫീഷ്യൽ ലെറ്റർ ഇങ്ങനെയാണ് അടിച്ചെടുക്കുന്നത്. ഒഫീഷ്യൽ ലെറ്ററിൻ്റെ മാതൃകയാണ് രണ്ടാമത് തന്നിരിക്കുന്നത്. ഈ ഒഫീഷ്യൽ ലെറ്ററിൻ്റെ മാതൃക നമ്മൾ പഠിച്ചതിന് ശേഷമേ നമ്മൾ ക്വസ്റ്റ്യൻ കൊടുത്ത് അടിപ്പിക്കാറുള്ളൂ. ഓക്കെ, പിന്നെ അതിൻ്റെ സ്പേസുകളും കാര്യങ്ങളും എല്ലാം ഈ ഫോർമാറ്റിൽ കൊടുക്കും. എത്രയാണെന്നും എല്ലാം. അതുപോലെ തന്നെ ഇത് ഗവൺമെൻറ് ഓർഡർ കണ്ട സ്പേസ് വരെ അതിൻ്റെ ഇടയ്ക്ക് കൊടുത്ത് കറക്റ്റിനെ അടുപ്പിക്കുന്നതാണിത്. അതുകൊണ്ടാണ് ഒരു കുട്ടികൾക്കും മാർക്ക് കുറവില്ല, എല്ലാവർക്കും നല്ല മാർക്കോടുകൂടി തന്നെ പാസ്സാവുന്നത്. ഇങ്ങനെയാണ് ഗവൺമെൻറ് ഓർഡറിൻ്റെ ഫോർമാറ്റ്. എങ്ങനെയാണ്? അങ്ങനെ മൂന്ന് ക്വസ്റ്റ്യൻ ആയില്ലേ, മൂന്ന് ക്വസ്റ്റ്യൻ. ഇനി ഒരു ക്വസ്റ്റ്യനും കൂടി. പിന്നെ ഇത് വേറൊരു ലെറ്ററും ഉണ്ട്, ഗവൺമെൻറ് ലെറ്റർ. ഗവൺമെൻറ് ലെറ്റർ സെക്രട്ടേറിയറ്റ് ലെറ്റർ എന്നും പറയും. അപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് എന്ന് വരികയാണെങ്കിൽ ഇത് നമ്മൾ സെക്രട്ടേറിയറ്റ് അടിക്കുന്നതാണ്. അങ്ങനെ ഗവൺമെൻറ് ലെറ്ററുണ്ട്, ബിസിനസ് ലെറ്ററുണ്ട്. ഇത് ബിസിനസ് ലെറ്റർ ഉണ്ട്. ഇതാണ് ഫോർമാറ്റ്, ബിസിനസ് ലെറ്റർ. അങ്ങനെ ഇങ്ങനെയുള്ള ലെറ്റർ ഏതാണ് പരീക്ഷയ്ക്ക് വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ എല്ലാ ലെറ്ററുകളും നമ്മൾ പഠിച്ചിരിക്കണം. എല്ലാ ലെറ്ററും പഠിച്ചാലേ നമുക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ. അടുത്ത ഈ ലെറ്റർ മൂന്നെണ്ണം കാണിച്ചെങ്കിലും ഏതെങ്കിലും ഒരു ലെറ്ററേ വരുള്ളൂ കേട്ടോ. ഫസ്റ്റ് ബാച്ചിന് വരണ ലെറ്റർ ആയിരിക്കില്ല സെക്കൻഡ് ബാച്ചിന് വരണത്. അങ്ങനെയാണ്. പിന്നെ അതുപോലെ അവസാനത്തെ ഒരു ക്വസ്റ്റ്യനാണ് ഡിസ്പ്ലേ. ഇങ്ങനെ ബോർഡറൊക്കെ വെച്ച് അടിക്കുന്നതാണ് ഡിസ്പ്ലേ. ഇതാണ് അവസാനത്തെ ഒരു ക്വസ്റ്റ്യൻ. ഇതാണ് ഫോർമാറ്റ്. ഈ ഫോർമാറ്റ് വച്ച് ആദ്യം പഠിപ്പിച്ചിട്ടേ പിന്നെ നമുക്ക് ക്വസ്റ്റ്യൻ കൊടുക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് കൊടുക്കണം, സബ്സ്ക്രൈബ്, ഷെയർ ഒക്കെ കൊടുക്കണം. സബ്സ്ക്രൈബ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു, നിങ്ങളാരും ഷെയറും ലൈക്കൊന്നും കൊടുക്കുന്നില്ല. ഓക്കെ.